ഹായ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോ സെഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ആരോഗ്യകരമായൊരു ജീവിതത്തിന്, അല്ലെങ്കിൽ എന്നും യുവത്വം തോന്നിക്കുന്ന ഒരു ജീവിതത്തിന് ശരിയായ രീതിയിലുള്ള ആരോഗ്യ പരിപാലനവും ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതും പരമപ്രധാനമായ ഒരു സംഗതിയാണ്. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വയറ് ചാടാതിരിക്കുക എന്നുള്ളതാണ്. അതായത് പൊണ്ണത്തടിയിലേക്ക് നയിക്കുന്നതിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ കടന്നുകൂടാൻ സഹായിക്കുന്നതിൽ വളരെയധികം ഒരു പങ്കുവഹിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ വയറ് ചാടണം, അല്ലെങ്കിൽ കൊടുവയറുണ്ടാകുന്നത്. കൊടുവയറുണ്ടാകുന്നതോടുകൂടി തന്നെയാണ് ഒരുമാതിരിപ്പെട്ട ജീവിതശൈലി രോഗങ്ങളെല്ലാം മനുഷ്യനെ പിടികൂടാറുള്ളത്. അപ്പോൾ വയറ്റിലെ കൊഴുപ്പ് നീക്കി കൊടുവയർ ഒഴിവാക്കി നല്ല വടിവത്ത വയറിന് വേണ്ടി നമ്മൾ എവരും ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും പലർക്കും അതിന് കഴിയാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പം ശരിയായ രീതിയിൽ നല്ല വടിവത്ത ഒരു വയറുണ്ടെങ്കിൽ തന്നെ ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അദ്ദേഹം എത്രമാത്രം ആരോഗ്യവാനാണ് എന്നുള്ളത്. അപ്പോൾ ഇന്നൊരു സാമൂഹ്യ വിപത്തായിരിക്കുന്ന ഈ കുടവയർ, അല്ലെങ്കിൽ രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഈ കുടവയർ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, അതായത് പരമ്പരാഗതമായ രീതിയിൽ നമ്മുടെ പൂർവികരായ ആൾക്കാർ എങ്ങനെയാണ് ഈ കുടവയർ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തിരുന്ന പൊടിക്കൈകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്കറിയാം പല രീതിയിലുള്ള കാര്യങ്ങൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഈ കുടവയർ മാറ്റുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ അതൊക്കെ ഒരുപക്ഷെ കോസ്റ്റ്ലി ആവാം, അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കുന്നവയും ആണ്. എന്നാൽ വ്യായാമം അല്ലെങ്കിൽ യോഗാഭ്യാസങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഏത് സമയത്തും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിന് തയ്യാറാവണമെന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ വിഷമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഉഗ്രൻ മാർഗമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള ഒന്നാണ് ചെറുനാരങ്ങ. അപ്പോൾ ചെറുനാരങ്ങയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികമാണ്. നമുക്ക് വിവരിച്ചാൽ തീരാത്ത ഗുണഗണങ്ങളാണ് ചെറുനാരങ്ങയ്ക്ക് ഉള്ളത്. അപ്പോൾ വയറ് കുറയ്ക്കും, കുടവയർ അതായത് വയറിന് ചുറ്റും അടിഞ്ഞുകൂടുന്ന ദുർമേധസ് ഒഴിവാക്കി നല്ല ആകൃതിയുത്ത ഷെയ്പ്പൊത്ത വടിവൊത്ത വയറിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ചെറുനാരങ്ങ. അപ്പോൾ ഇതിനുവേണ്ടി സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ പൊതുവെ കാണപ്പെടുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിലിട്ട് കുടിക്കാറാണ് വെറും വയറ്റിൽ കുടിക്കാറാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു പരമ്പരാഗതമായ രീതി. എന്നാൽ അതിനേക്കാൾ ഫലപ്രദമായ, അപ്പോൾ അത്തരത്തിൽ ചെയ്താൽ തന്നെ നമുക്ക് കുടവയർ ചാടിയ വയർ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൂടാതെ തന്നെ കുറച്ചുകൂടെ ഫലപ്രദമായ മറ്റൊരു രീതിയാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അതായത് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നാരങ്ങയിലെ ഏറ്റവും കൂടുതൽ അതിൻ്റെ വൈറ്റമിനുകൾ അടങ്ങിയിരിക്കുന്ന അതിൻ്റെ തൊലിയിലാണ്. അതായത് വൈറ്റമിൻ സി അടക്കമുള്ള പല ആരോഗ്യ ഗുണങ്ങളുള്ള സംഗതികളും ഈ നാരങ്ങയുടെ തൊലിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ സി ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുടവയർ കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കേണ്ടതെന്ന് നോക്കണം. അപ്പോൾ 1 കിലോ ഇതിനുവേണ്ടി നമുക്ക് കുറച്ച് ദീർഘമായിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 1 കിലോ ചെറുനാരങ്ങ വേണം. അപ്പം ഈ 1 കിലോ ചെറുനാരങ്ങയും അതിൻ്റെ നീര് പിഴിഞ്ഞ് മാറ്റി ആദ്യം വയ്ക്കുക. അപ്പോൾ അതിൻ്റെ തൊലി മാത്രം വേർതിരിച്ച് ആദ്യം നമുക്ക് എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം 1 ലിറ്റർ വെള്ളത്തിൽ ഈ ചെറുനാരങ്ങ അതായത് പിഴിഞ്ഞ് മാറ്റിയ തൊലികളിട്ട് നമ്മളൊരു 10-15 മിനിറ്റോളം നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ തിളപ്പിച്ചതിന് ശേഷം ഇത് ഒരു ഏകദേശം ഒരു 10-15 മിനിറ്റോളം അല്ലെങ്കിൽ തണുക്കുന്നതുവരെ തണുക്കാൻ അനുവദിക്കുക. അപ്പോൾ ഇങ്ങനെ തണുക്കാൻ അനുവദിക്കേണ്ട കാരണം ഈ അതിൻ്റെ തൊലിയിലടങ്ങിയിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള പോഷകങ്ങളും ഈ വെള്ളത്തിലേക്ക് അലിഞ്ഞിറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തണുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരണത്തിൽ അലിഞ്ഞിറങ്ങുന്ന വെള്ളത്തിന് ഒരു ചെറിയ കൈപ്പരസം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വെള്ളം ചൂടാറി കഴിയുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അരിച്ചെടുത്ത് ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച നാരങ്ങ നീരോടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ പാനീയം
ദിവസവും ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പായിട്ട് ഒരു ഗ്ലാസ് വീതം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരണത്തിൽ നമുക്കൊരു 3 മാസത്തോളം ഇത് അടുപ്പിച്ച് ഡെയിലി എന്ന വണ്ണം കുടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ബാക്കി വരുന്ന ഈ സംഗതി നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ ഫ്രിഡ്ജിലും മറ്റും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങളോളം ഇത് കേടാകാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ തയ്യാറാക്കിയ ഈ വെള്ളം ഒരു 3 മാസത്തോളം അടുപ്പിച്ച് കുടിക്കുക ധൈര്യമായിട്ട്. അപ്പോൾ നമുക്കറിയാം ചാടിയ പേരും ദുർമേധസ്സും നമ്മുടെ അരക്കെട്ടിന് ചുറ്റും കാണപ്പെടുന്ന ദുർമേധസ്സും മറ്റും പമ്പ കിടക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു 2-ാമത്തെ ആഴ്ചയിൽ തന്നെ ഇതിൻ്റെ ഫലവ്യത്യാസം നമുക്ക് കണ്ടു തുടങ്ങാറുണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അസിഡിറ്റി അല്ലെങ്കിൽ അൾസർ തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർ ഇത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അവർക്ക് അവരെ സംബന്ധിച്ചത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കുടവയർ കുറയുക എന്ന് മാത്രമല്ല നമ്മുടെ പൊണ്ണത്തടി കുറഞ്ഞ് വടിവത്ത നല്ലൊരു വയറിനും അല്ലെങ്കിൽ ആരോഗ്യമുള്ളൊരു ശരീരത്തിനും ഉടമയാകാനും നമുക്കിതിലൂടെ സാധിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ പ്രയോജനകരമായ ചെറിയ അറിവുകൾ നമ്മൾ അനുവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിനും ഒപ്പം മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിനും വളരെ പ്രയോജനകരമാണ്. അപ്പോൾ ഈ ഒരു പൊടിക്ക അല്ലെങ്കിൽ ഈ ഒരു നാട്ടറിവ് എവർക്കും പ്രയോജനകരമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഏവരോടും വിനീതമായി താല്പര്യപ്പെടുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരെയും നന്ദി, നമസ്കാരം, ബൈ.